ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ആലയംസ് കിച്ചൻ്റെ ഓണാശംസകൾ. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള മസാലകൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കപ്പ് സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കട്ടിക്കായമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു 7-8 അമരക്ക അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 15 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ തുവരപ്പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായി കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ 1 വിസിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള പച്ചക്കറികൾ എടുക്കാം. അതിനായി 1 വഴുതനങ്ങ, 2-3 പച്ചമുളക്, കുറച്ച് ക്യാരറ്റ്, പടവലങ്ങ, മുരിങ്ങയ്ക്ക, സവാള, 3 കിഴങ്ങ്, 1 ചെറിയ കഷ്ണം മത്തങ്ങ, 1 കാ, ഇത്രയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള തുമരപ്പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ പച്ചക്കറികളെല്ലാം നമ്മൾ ഈ വേവിച്ച് വെച്ച സാമ്പാർ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി 2 ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനായി മീഡിയം ഫ്ലെയിമിൽ 1 വിസിൽ അത്രയും മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞിട്ടില്ല. ഇനി 1 പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 6-7 വെണ്ടയ്ക്ക അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക 1-2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഈ വെണ്ടയ്ക്ക സാമ്പാറിൽ നേരിട്ട് ചേർക്കുമ്പോൾ ഈ വെണ്ടയ്ക്ക അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ ഈ വെണ്ടയ്ക്ക പൊട്ടാതെ തന്നെ ഇങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 വലിയ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ സാമ്പാർ കൂട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആ വെണ്ടയ്ക്ക വഴറ്റിയ അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള പൊടികൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല രുചികരമായിട്ടുള്ള സാമ്പാർ തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സിമ്മിലിട്ട് വേണം ഈ പൊടികൾ വഴറ്റിയെടുക്കാൻ. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാമ്പാർ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം ഇത്. ഇനി നമുക്കിതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് ഇതിലെ ഉപ്പും പുളിയും എല്ലാം നോക്കാം. ഇനി ലാസ്റ്റിൽ ഒരു ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതൊരു ടിപ്പാണേ, ഇതിലെ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്കുള്ള കടുക് വറുത്തിടാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 5 ചെറിയുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ കടുകെല്ലാം നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഈ സാമ്പാർ കൂട്ടിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റിലായിട്ട് രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. 1 നുള്ള് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ടിപ്പാണേ. ഇപ്പോൾ ഈ കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു മണം കിട്ടും. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും താങ്ക് യു.